ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ. സ്നേഹമുള്ളവരെ, സമർപ്പിത ജീവിതത്തിലൂടെ ദൈവഹിതം നിറവേറ്റി ദൈവേൽപ്പിച്ച ദൗത്യം വിശ്വസ്തയോടെ പൂർത്തിയാക്കിയ ശേഷം ദൈവസന്നിധിയിൽ കടന്നു പോയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബിയാറ്റിസമ്മയെ ദൈവതൃക്കരങ്ങളിൽ സമർപ്പിക്കാം. 87 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിക്കുകയും ജീവിച്ച കാലത്തോളം ദൈവാനുഗ്രഹം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും ചെയ്ത വ്യക്തിയാണ്. സമർപ്പിത ജീവിത സന്തോഷം കണ്ടെത്തി മറ്റുള്ളവർക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ജീവിച്ച വ്യക്തി. പല സ്ഥലങ്ങളിലും ആതുര ശുശ്രൂഷ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയെന്ന് നമുക്കറിയാം. ഒത്തിരിയേറെ രോഗികൾക്ക് ആത്മീയവും മാനസികവും സൗഖ്യവും ശാരീരികവുമായിട്ടുള്ള സൗഖ്യം നൽകി ദൈവം ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തയോടെ നിർവഹിച്ച ശേഷമാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നത്. ഈ ലോകത്തിൽ ദൈവത്തോടൊപ്പം ജീവിച്ചു, വിശുദ്ധിയിൽ ജീവിച്ചു, വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടുകയാണല്ലോ. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട ബിയാട്രീസ് അമ്മയുടെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളെ, കുഴിക്കാട്ടി മുൻ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ എല്ലാം ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എസ് ഡി കോൺഗ്രിഗേഷനിലെ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ സന്യാസ ഭവനങ്ങളിൽ ജീവിക്കുകയും അവിടെയൊക്കെ മറ്റുള്ളവർക്ക് നല്ല മാതൃകയും പ്രോത്സാഹനവും നൽകുകയും ചെയ്തു. അങ്ങനെ ഈ ബിയാട്രീസ് അമ്മ നമ്മിൽ നിന്ന് വേർപെടും ദൈവസന്നിധിയിലേക്കാണ് പോയിരിക്കുന്നത്, നിത്യ ജീവിതത്തിലേക്കാണ് പോയിരിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ നന്ദി പറയാം. അമ്മയെ ഓർത്ത്, അമ്മയുടെ ശുശ്രൂഷയെ ഓർത്ത്, അമ്മ നൽകിയ നന്മകളെ ഓർത്ത് നന്ദി പറയാം. കുടുംബാംഗങ്ങൾക്കും സമൂഹാംഗങ്ങൾക്കും ഈ ഇരുപതയ്ക്കും ഈ പ്രദേശത്തിനൊക്കെ അമ്മയിലൂടെ ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അമ്മ നമുക്ക് വേണ്ടി ഇനിയും ഏറെ അനുഗ്രഹം ദൈവത്തിൽ നിന്ന് വാങ്ങിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്ന നിത്യാനന്ദത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. എസ് ഡി സന്യാസ സമൂഹത്തിന് സിസ്റ്റർ ബിയാട്രീസിനോടുള്ള സ്നേഹാദരവ് പ്രകടിപ്പിക്കുന്നതിൻ്റെ പ്രതീകമായി സുപ്പീരിയർ ജനറലിൻ്റെ പ്രതിനിധിയായി ജനറൽ കൗൺസിലർ സിസ്റ്റർ പൗളിൻ തെരേസും പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ ജിസ റാണിയും ബൊക്കെ സമർപ്പിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. അങ്ങയെ പ്രതി ഭവനത്തെയോ മാതാപിതാക്കന്മാരെയോ സഹോദരി സഹോദരന്മാരെയോ പരിചരിക്കുന്നവന് ലോകത്തിൽ 100 ഇരട്ടിയായ പ്രതിഫലവും സ്വർഗത്തിൽ ജീവനും നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവേ, ഭൂമിയിൽ അങ്ങേക്ക് സാക്ഷ്യം വഹിച്ച ഈ സഹോദരിയെ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥ എന്നേക്കും. എന്റെ ഹൃദയം ഒരുങ്ങി നിൽക്കുന്നു, മൃതിയുടെ നാദം പൊങ്ങി മുഴങ്ങി യാത്ര പറഞ്ഞിനി അകലുന്നു ഞാൻ. വിധിയുടെ വാതിൽ തുറന്നു കഴിഞ്ഞു, ദൈവിക സന്നിധി അണയുന്നു ഞാൻ. ശാന്തി എനിക്കു ലഭിച്ചിടുവാനായി പ്രാർത്ഥിക്കണമേ വിനയമുടെന്നും. അവിടുത്തെ ആശ്രയിക്കുന്നവർ വിധിക്കപ്പെടുകയില്ല. അന്നൊരു നേരിയ നാദം കേട്ടു, ദൈവിക വിളിയുടെ മോഹനനാദം. മാനസവേദിയിൽ ആഞ്ഞു പതിഞ്ഞു, വേരു പിടിച്ചതു പൂക്കളണിഞ്ഞു. കർത്താവേ നിൻ വിളിയുടെ ശബ്ദം പിഞ്ചെന്നവളെ കൈവെടിയല്ലേ. കർത്താവിന്റെ പ്രവൃത്തികൾ ആര് വിവരിക്കും? ഭക്തജനത്തിനു നിത്യമഹേശൻ നൽകും പ്രതിഫലം എത്ര മനോജ്ഞം. നരനുടെ കണ്ണതു കണ്ടിട്ടില്ല, കാതുകളൊന്നും കേട്ടിട്ടില്ല. നിസ്തുലമതിനുടെ മാധുരിയേതും
മാനവഹൃദയം അറിഞ്ഞിട്ടില്ല. ദൈവമേ എന്നോട് കരുണ തോന്നണമേ, നീതിവിധിക്കായി പോകുന്നു ഞാൻ. നേർവഴി കാട്ടും ദൂതനു പിൻപേ, നിരവധിയാമൻ പാപകടങ്ങൾ നിർദ്ധയമെന്നെ പിന്തുടരുന്നു. കർത്താവേ നിൻ കരുണ തുളുമ്പും കരവല്ലികളാണ് ആശ്രയമെന്നും. ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ, കാഹള വിളി കേട്ടന്തിമ നാളിൽ മൃതരെല്ലാരും ഉണർന്നു വരുമ്പോൾ നൈരാശ്യത്തിൻ നിലവിളിയോടെ ദുഷ്ടജനങ്ങൾ വേർപിരിയുമ്പോൾ കനിവൊടുനാഥ നിത്യവിരുന്നിൻ പറുദീസായിൽ ചേർക്കണമെന്നെ. എനിക്കെതിരായവർ സമരം ചെയ്തു, നിന്തിരുകൽപ്പന കാത്തിടുവാനായി നിർമ്മല വീതിയിലൻ പദമൂന്നി. എങ്കിലും ആ വഴി വിട്ടു നടന്നു, വൈരി കുഴിച്ചൊരു കുഴിയിൽ താണു. വിധിയുടെ ദിവസം കർത്താവേനിൻ കൃപയല്ലാതില്ലാശ്രയമൊന്നും. ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു, നിത്യവും അനവധി പാപം ചെയ്തേ, ശിക്ഷകളോർത്തു ഞടുങ്ങുന്നു ഞാൻ. വത്സരമെല്ലാം ഓടിയകന്നു, പരിമിതമല്ലോ ജീവിതകാലം. നിത്യവിധിക്കായി അണയും മുൻപേ മോചനമേകണമെൻ പ്രിയനാഥ. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് സ്വന്തം കുരിശുമിടത്തിന്റെ പിന്നാലെ വരട്ടെ. നരളി ചെയ്ത കർത്താവേ, അങ്ങയുടെ ഉപദേശം പ്രായ മാതാവായ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹാവരോടുകൂടെ ഇയാളെയും തന്റെ വലതുഭാഗത്ത് നിർത്തുമാറാകട്ടെ. ആമേൻ. ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇയാളുടെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, വാത്സല്യപൂർവ്വം ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് കഴിയുന്ന മരിച്ചവരെ നീ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജാവകന്ന് ഞങ്ങളുടെ മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ മരണവിധേയരാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്ഥാനത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ നീ മഹത്വമണയിക്കുന്നു. ഞങ്ങളുടെ മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. ദൈവത്തിൻ്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. മാമോദീസായിരനെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കുകയും മറ്റു കുദാശകളാൽ എൻ്റെ ആത്മാവിൽ കൃപാവരം ചിന്തുകയും സന്യാസവ്രതങ്ങളാൽ എന്നെ പുണ്യപൂർണതയിലേക്ക് ആനയിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, നിനക്ക് ഞാൻ വന്ദനം പറയുന്നു. എൻ്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എൻ്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. എസ് ഡി സന്യാസ സമൂഹത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ എന്നെ സഹായിച്ച പ്രിയ സഹോദരിമാരെ, ദൈവജനമേ, നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. അന്തിമ യാത്ര പുറപ്പെടുമേ, ദാസിക്കാശ്രയമേകണമേ. കർത്താവേ നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. അന്തിമ യാത്ര പുറപ്പെടുമേ, ദാസിക്കാശ്രയമേകണമേ. കർത്താവേ നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. വരികന്നങ്ങ് വിളിച്ചുടനെ മുതമുടു സന്നിധി ചേർന്നു ഞാൻ. സാദരമങ്ങേ പൂവനിയിൽ ജോലിക്കായി സ്വയം അർപ്പിച്ചു. അന്തിമയാത്ര പുറപ്പെടുമേ, ദാസിക്കാശ്രയമേകണമേ. കർത്താവേ നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. രാപകൽ നിന്റെ ഒരു സന്നിധിയിൽ ദിവ്യസുമങ്ങൾ കൊരുത്തല്ലോ.
ആരാധനയാൽ ആത്മാവിൻ കഴിവുകൾ കാഴ്ചയണച്ചല്ലോ. അന്തിമയാത്ര പുറപ്പെടുമേ, ദാസിക്കാശ്രയമേകണമേ, കർത്താവേ നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. എന്റെ സഹോദരരെ, നമ്മെ സൃഷ്ടിക്കുകയും മരണവിധേയരാക്കുകയും മരണശേഷം ഉയർപ്പിച്ച് അക്ഷയരാക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. സെമിത്തേരിയിലേക്ക് പോകുന്ന ക്രമം: ആദ്യം കുരിശു വഹിക്കുന്നയാൾ, പിന്നിൽ ഫോർമേഷൻ ഗ്രൂപ്പ് സിസ്റ്റേഴ്സ്, സിസ്റ്റർ ബിയാട്രിസിന്റെ ബന്ധുമിത്രാദികൾ, ശവമഞ്ചം വഹിക്കുന്നവർ, ഏറ്റവും പിന്നിലായി ബഹുമാനപ്പെട്ട വൈദികർ. കോവിഡ് സാഹചര്യവും സെമിത്തേരിയുടെ സ്ഥലപരിമിതിയും പരിഗണിച്ച് ബഹുമാനപ്പെട്ട വൈദികരും അധികാരികളും ബന്ധുമിത്രാദികളും മാത്രം സെമിത്തേരിക്കുള്ളിലും സ്റ്റെപ്പുകളിലുമായി നിൽക്കുന്നു. സിസ്റ്റർ ബിയാട്രിസിനായുള്ള അനുസ്മരണ ബലി 27-ാം തീയതി വ്യാഴാഴ്ച ഈ ഭവനത്തിൽ വെച്ച് ഉണ്ടായിരിക്കുന്നതാണ്. മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം എല്ലാവരും കാപ്പി കുടിച്ചിട്ട് പോകണമെന്ന് താല്പര്യപ്പെടുന്നു. സഹോദരിമാരും കുടുംബാംഗങ്ങളും ഇപ്പോൾ ചാപ്പലിന് പുറത്തേക്കിറങ്ങി നിരയായി നിൽക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. എൻ്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളുടെ യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകൾ വിടുതിയനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. അവയെല്ലാം കടന്നു പോകുന്നു, ശാശ്വത ഭാഗ്യം നരനരുളിടാ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ അണയട്ടെ ഞാൻ അന്തിമയാത്ര.
Thank you.
Thank you.
യുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സ്വാമിയെയും അമ്മയും ആത്മാവിന്റെയും നാമത്തിൽ